ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം 9 ശ്ലോകം 3. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് യതി സ്മ കൃതനിശ്ചയ സകലു നാളരന്ധ്രധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് യതി സ്മ കൃതനിശ്ചയഃ സ ഖലു നാളരന്ധ്രാധ്വന സ്വയോഗ ബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതീഹി ത്വദീയം അതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് യതി സ്മ കൃതനിശ്ചയ സകലു നാളരന്ധ്രധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. അമുഷ്യ സരോരുഹ, ഈ താമരപ്പൂവിന് കിമപി കാരണം, ഒരു കാരണം അല്ലെങ്കിൽ ഒരാശ്രയം സംഭവേദിഹി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണമല്ലോ. യതിസ്മ കൃതനിശ്ചയ എന്ന് തന്നെ ഉള്ളിൽ ഉറപ്പിച്ചിട്ട് പ്രൗഢദീഹി ബുദ്ധി സാമർഥ്യമുള്ള സഹ അദ്ദേഹം, അതായത് പത്മജൻ അല്ലെങ്കിൽ ബ്രഹ്മാവ്, സഹ കലു സ്വയോഗബലവിദ്യ തൻ്റെ യോഗശക്തിയോടുകൂടിയ അല്ലെങ്കിൽ തപശക്തിയോടുകൂടിയ ജ്ഞാനശക്തിയാൽ നാളരന്ധ്രാധ്വന ആ താമരത്തണ്ടിൻ്റെ തുഷരങ്ങളിൽ കൂടി സമവരൂഢവാൻ കീഴ്പോട്ടിറങ്ങി അതിമോഹനം തുതീയം അത്യന്തം മനോഹരമായ അവിടുത്തെ കളേബരം തുന ദൃഷ്ടവാൻ തിരുവുടൽ കണ്ടെത്തുക എന്നതാകട്ടെ ഉണ്ടായതുമില്ല. ഈ താമരപ്പൂവിൽ ഒരു കാരണം അല്ലെങ്കിൽ ഒരു ആശയം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണമല്ലോ എന്ന് തന്നെ ഉള്ളിൽ ഉറപ്പിച്ച് ബുദ്ധി സാമർഥ്യമുള്ള ബ്രഹ്മാവ് തൻ്റെ യോഗശക്തിയോട് കൂടിയ ജ്ഞാനശക്തിയാൽ താമരത്തണ്ടിൻ്റെ തുഷരങ്ങളിൽ കൂടി കീഴ്പോട്ടിറങ്ങി അത്യന്തം മനോഹരമായ അവിടുത്തെ തിരുവുടൽ കണ്ടെത്തുക എന്നതാകട്ടെ ഉണ്ടായതുമില്ല. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് യതി സ്മ കൃതനിശ്ചയ സകലു നാളരന്ധ്രധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് യതി സ്മ കൃതനിശ്ചയ സകലു നാളരന്ധ്രധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് യതി സ്മ കൃതനിശ്ചയ സകലു നാളരന്ധ്രധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി സ്തുതീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. ഇവിടെ സംഭവേത് കഴിഞ്ഞാൽ പിന്നെ ഇതി മുറിക്കാതെ അല്ലെങ്കിൽ സംഭവേദിതി, അതുപോലെ തന്നെ പ്രൗഢതി അങ്ങനെ പറഞ്ഞാൽ പിന്നെ ത്വദീയം അതിമോഹനം മതി, അല്ലെങ്കിൽ നിർത്താതെ പ്രൗഢതി സ്തുതീയം അതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.